കുറഞ്ഞ സമയത്തിൽ ആരാണോ കഴിക്കുന്നത് ആ ആളാണ് വിജയ്. ഞാൻ കഴിക്കുമ്പോൾ മിണ്ടാറില്ല. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഹലോ, അടുത്ത എപ്പിസോഡിലേക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് എപ്പോഴും പറയുന്ന സംഭവമാണ്, തെറ്റിപ്പോകാണ് എനിക്ക്. ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിന് ഞങ്ങൾ ഒരു കണ്ടന്റ് ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ആ വിഷമത്തിൽ ഞങ്ങളിതൊന്നും ഒരു ആഹാരം പോലും കഴിച്ചിട്ടില്ല, പട്ടിണിയിലാണ്. സൊമാലിയെ പോയി നിൽക്കുന്ന പോലെ അമൃത പറയുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ അടുത്ത എപ്പിസോഡ് എന്താ ഉച്ചയാക്കി ആയില്ല, അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഞാനൊരു ഐഡിയ പറഞ്ഞു. എന്തായാലും DSTAR ഷൂട്ടിന് വരുന്നുണ്ട്, അപ്പോൾ DSTARനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമുണ്ട് നമുക്ക്, അല്ലേ? അവരെ കൊണ്ട് അവർക്ക് നല്ല രീതിയിലൊരു നല്ല പുണ്യം കിട്ടുന്ന ഒരു പ്രവൃത്തിയാണ് ചെയ്യുന്നത് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. രണ്ട് പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്തു തരുന്നൊരു നല്ലൊരു കാര്യമായതുകൊണ്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ അങ്ങനെ ചെയ്യും. അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു, കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോകാം, മറ്റടുത്ത് പോകാം, മറിച്ചടുത്ത് പോകാം, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പക്ഷേ ഞങ്ങൾ ഒരു ധാരണ എത്തിയിട്ട് അവസാനം വന്നപ്പോഴത്തേക്കും അവർ സമ്മതിച്ചൊരു സംഭവമാണിത്. എന്തായാലും അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയണമല്ലോ. നിങ്ങൾക്ക് തമിഴിൽ ഫുഡ് ഉണ്ടാക്കാൻ പോകാൻ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. ഞങ്ങൾ സർപ്രൈസ് ആണെന്ന് പറയുമ്പോഴത്തേക്ക് കറക്റ്റ് തമിഴിൽ ഞാൻ പറഞ്ഞ ഇന്നൊരു സർപ്രൈസ് ഉണ്ടെന്ന് അമൃതയ്ക്ക് കൊടുത്ത സർപ്രൈസ് എന്താണെന്ന് പറഞ്ഞൊരു സംഭവം ഇട്ടപ്പോൾ കറക്റ്റ് തമിഴിൽ എന്തേ മുക്കുത്തിയത്. അതുകൊണ്ട് ഞാൻ തമിഴിൽ കാണുമ്പോൾ എനിക്ക് മനസ്സിലായി ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ തമിഴിൽ കാണുമ്പോൾ അറിയാമല്ലോ, ഞാൻ ചിക്കനൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നു. സൂപ്പർ ഡിഷാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം എന്നിട്ടത് നമുക്ക് കഴിക്കുക എന്ന് പറയുന്നത് തന്നെ വല്ലാത്തൊരു സംഭവം തന്നെയാണ്. ഒരു ചലഞ്ചാണത്, ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നത്. കുഴിമന്തി ഫുഡ് ചലഞ്ചാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. കുറഞ്ഞ സമയം കൊണ്ട്, അതായത് നമ്മൾ 5 മിനിറ്റ് ടൈം ഇടും. ആ 5 മിനിറ്റ് കൊണ്ട് ആരാണ് ഏറ്റവും കൂടുതൽ കഴിക്കാൻ നോക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അയ്യോ, ഞാൻ നിങ്ങളൊരു കാര്യം പരിചയപ്പെടുത്താൻ മറന്നുപോയി. എൻ്റെ കയ്യിൽ 2 പ്രോഡക്റ്റ് ഉണ്ട്. ഈ 2 പ്രോഡക്റ്റിനെ പറ്റിയിട്ടുള്ള ഒരു വിവരണമാണ്. പോക്കൊരു കാരണമായ പാടുകളും അതുപോലെ തന്നെ ബ്ലെമിഷസും സൂര്യപ്രകാശവും പിഗ്മെന്റേഷനും ഒക്കെ ഇപ്പോൾ സർവ്വസാധാരണമാണ്. കണ്ണിന് താഴെയുള്ള ഡാർക്ക്നെസ് മാറ്റുന്നതിനായിട്ട് എന്നെ സഹായിക്കുന്ന മമാഎർത്തിന്റെ ബൈ ഡാർക്ക് സർക്കിൾ ഐ ക്രീമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി പിഗ്മെന്റേഷൻ തടയുകയും കുറയ്ക്കുകയും ചെയ്യുന്നു. ഡേസി പൂക്കളുടെ എക്സ്ട്രാക്ട് നമ്മുടെ ചർമ്മത്തിന് തിളക്കം നൽകുന്നു. അതുപോലെ തന്നെ മൾബറി എക്സ്ട്രാക്റ്റിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ മികച്ച ആന്റി ഏജിംഗ് ഏജന്റുകളാണ്. മെലാലിൻ ഡെപ്പോസിറ്റ്, ഉറക്കമില്ലായ്മ, സ്ട്രെസ്, പൊല്യൂഷൻ ഇതൊക്കെയാണ് നമ്മുടെ കണ്ണിനടിയിൽ കറുപ്പുണ്ടാക്കുന്നത്. മമാഎർത്തിന്റെ ബൈ ഡാർക്ക് സർക്കിൾ ഐ ക്രീം ഇതിനെല്ലാത്തിനും പരിഹാരമാണ്. മമാഎർത്തിന്റെ ബൈ ബ്ലെമിഷസ് ഫേസ് ക്രീം ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ചർമ്മത്തിലെ പാടുകളും പിഗ്മെന്റേഷനും കുറയ്ക്കുന്നു. ഇതൊരു ഗ്രീസി ഫോമുലയാണ്. ഇതിൽ യാതൊരു രാസവസ്തുക്കളും അടങ്ങിയിട്ടില്ല. മമാഎർത്തിന്റെ ബൈ ബ്ലെമിഷസ് എന്ന ഫേസ് ക്രീമിൽ അടങ്ങിയിരിക്കുന്നത് വിറ്റാമിൻ സിയും മൾബറി എക്സ്ട്രാക്റ്റുമാണ്. പ്രകൃതിദത്തമായിട്ടുള്ള ചേരുവകൾ അടങ്ങിയിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് മമാഎർത്തിന്റെ ബൈ ഡാർക്ക് സർക്കിൾ. ഇതിലടങ്ങിയിരിക്കുന്ന കുക്കുംബർ നമ്മുടെ കണ്ണിനടിയിലുള്ള ഡാർക്ക്നെസ്സിനെ കുറയ്ക്കുന്നു. ഡേസി പൂക്കളിൽ അടങ്ങിയിരിക്കുന്ന എക്സ്ട്രാക്ട് നമ്മുടെ ചർമ്മത്തിൽ അടങ്ങിയിരിക്കുന്ന മെലാലിൻ ഒരു പരിധിവരെ കുറയ്ക്കുന്നു. മമാഎർത്തിന്റെ ബൈ ഡാർക്ക് സർക്കിൾ ഐ ക്രീം നമ്മുടെ കണ്ണിനടിയിലുള്ള കറുപ്പ് നീക്കം ചെയ്യുന്നു. ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അതുകൂടാതെ തന്നെ ഡെർമറ്റോളജിക്കൽ ടെസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. മാത്രമല്ല മമാഎർത്തിന്റെ പ്ലാൻ ഗുഡ്നസ് ഇനിഷ്യേറ്റീവ് പ്രോഗ്രാമിൻ്റെ ഭാഗമായി അവരുടെ വെബ്സൈറ്റിൽ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ അവരൊരു പ്ലാൻ നടും. അങ്ങനെ 2025 ആകുമ്പോഴേക്കും 1 മില്യൺ ട്രീസ് പ്ലാൻ ചെയ്യാനാണ് ഇവർ ലക്ഷ്യമിടുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ മമാഎർത്തിന്റെ പ്രോഡക്റ്റുകൾ ആമസോൺ, ഫ്ലിപ്കാർട്ട്, നൈക്ക എന്നിവയിൽ നിന്നും ലഭ്യമാണ്. കൂടാതെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്നും ലഭ്യമാണ്. ഇനി അടുത്ത് മമാഎർത്തിന്റെ ഷോപ്പ് കാണുകയാണെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. മമാഎർത്തിന്റെ സൈറ്റിലും ആപ്പിലും 20% ഓഫ് ലഭിക്കുന്നതിനായിട്ട് എൻ്റെ കൂപ്പൺ കോഡായ അമൃത 2023 ഉപയോഗിക്കുക. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം. അപ്പൊ നമ്മുടെ ചലഞ്ച് എന്താണ്? മന്തി ചലഞ്ച് ആണ്. കുഴിമന്തി ചലഞ്ച്. സർപ്രൈസ് എല്ലാവർക്കും അല്ലേ? കുഴിമന്തി ചലഞ്ച് തമിഴിൽ കണ്ടിട്ട് ആർക്കും സർപ്രൈസ് മനസ്സിലായില്ല. അതൊക്കെ ചലഞ്ചാണെന്ന് ഇവര് കൊടുക്കുന്ന പോലെ ഇരിക്കും. ചലഞ്ചാണോ അല്ലയോ എന്നുള്ളത് അല്ലേ? അപ്പൊ ഇത് കുഴിമന്തി ഉണ്ടാക്കുന്ന ചലഞ്ചാണെന്നാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. പക്ഷെ ഉണ്ടാക്കുന്ന ചലഞ്ച് അല്ല, കുഴിമന്തി കഴിക്കുന്ന ചലഞ്ചാണ്. ആദ്യമേ ലുലുമാളിൽ പോയിട്ട് അവിടെ നിന്ന് നമുക്ക് കരീംക്കയുടെ ബിരിയാണി മേടിക്കാന്നാണ് വിചാരിച്ചത്. ഹൈപ്പർ മാർക്കറ്റ് നല്ല ബിരിയാണി കിട്ടും, നല്ല കപ്പ, മീൻകറി, ബീഫ് ഇതൊക്കെ കിട്ടും അവിടെ. അല്ല, അത് ഓൾറെഡി എന്തിനാണ് നമ്മൾ പരസ്യം കൊടുത്തിട്ട് വേണം അവർക്ക് നന്നാവാൻ. പുള്ളിക്ക് വേണം നമുക്കൊന്നും പരസ്യം തന്നാലോ എന്ന് പറഞ്ഞിരിക്കും ഞാൻ. അപ്പോൾ അവിടെ കിട്ടും നല്ല ഫുഡാണ്, റേറ്റും കുറവാണ്, പക്ഷെ സൂപ്പർ ഫുഡാണ്. ഞാൻ പരസ്യമായിട്ട് പറഞ്ഞല്ല, പൊളി സാധനമാണ്. ഹൈപ്പർ മാർക്കറ്റിൽ ചെന്നാൽ അതിനകത്ത് കിട്ടും, നല്ല സാധനം ഫുഡുണ്ട് കേട്ടോ.
അപ്പോൾ അവിടുന്ന് മേടിച്ചിട്ട് ഞങ്ങൾ മേളിൽ ഫുഡ് കോർട്ടിൽ പോയിരുന്ന് കഴിച്ച് ചലഞ്ച് ചെയ്യാന്നാണ്. അപ്പോൾ ആൾക്കാരെല്ലാം നോക്കുമ്പോൾ നിങ്ങൾ പട്ടിണി അടക്കമാണെന്ന് ചോദിക്കണ്ടെന്ന് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ വിചാരിച്ചു വീട്ടിലാക്കാന്ന് വെച്ചിട്ട് ഞങ്ങൾ അതെ ടൈം വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം ഫസ്റ്റിൽ എടുക്കുവാണെങ്കിൽ അതും ഔട്ട് ആവുകയാണ്. ആരാണോ വെള്ളം കുടിക്കാൻ ഇപ്പൊ ഞാനിപ്പോ ഇങ്ങനെ എടുത്ത് ഇതാദ്യമേ കുടിക്കുന്നതാ. ഇത് കുടിക്കുവാണെങ്കിൽ അങ്ങനെ ഇപ്പൊ വേണ്ടല്ലോ, ആദ്യമേ തൊണ്ട അരക്കുമല്ലേ. ഒരാൾക്ക് കാണിച്ചു കൊടുത്താണ്, ഒരാൾ കാണിച്ചു കൊടുത്താൽ പോലെ. എന്തിനാണ് ഇതൊക്കെ അഹങ്കാരമാണ് കുട്ടി കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മള് ഫസ്റ്റില് വെള്ളം കുടിക്കാൻ പാടില്ല, അതായത് ഇനി വെള്ളം കുടിക്കാൻ പാടില്ല. ഇതിന്റെ വെള്ളം അലർജിയാണ്. അവസാനം തോക്കും എന്ന് തോന്നുമ്പോൾ മാത്രമേ വെള്ളം എടുക്കാൻ പാടുള്ളൂ. ഓക്കെ, വെള്ളം എടുത്താൽ തോറ്റു. പിന്നെ രണ്ടെന്ന് പറഞ്ഞ സാധനം ഇതിനകത്ത് എന്ത് വെള്ളം എടുക്കാം. പിന്നെ കോരിയിട്ട് കഴിക്കാൻ പാടില്ല, കൈയിട്ട് വാന്തി കഴിക്കുകയും ചെയ്യരുത്. ആവശ്യത്തിന് നമുക്ക് കഴിക്കുക. പിന്നെ ആദ്യം ആരാണോ കഴിച്ച് മതി എന്ന് പറയുന്നത്, രണ്ടിനകത്തും ബിരിയാണി ഉണ്ട് കേട്ടോ, മന്തി ഇരിപ്പുണ്ട്. ആദ്യം ആരാണോ കുറഞ്ഞ സമയത്തിൽ ആരാണോ കഴിക്കുന്നത് ആ ആളാണ് വിജയ്. ഓക്കെ, അങ്ങനല്ലേ? അങ്ങനെ തന്നെയാണ്. ടൈമറും വെക്കുന്നുണ്ട് ഞങ്ങൾ ഇവിടെ എന്തായാലും. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ക്വാണ്ടിറ്റി കഴിക്കുന്നവരാണ് വിജയ്. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. എന്തിനാണ്? ഇതിനകത്ത് മുളക് അടി കിടക്കുക, അതൊന്നും സെറ്റാ, നീ ഇരിച്ച് ചാവും. അപ്പം ടൈം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സ്റ്റാർട്ട്. അപ്പൊ അമൃത തുടങ്ങിക്കോ. ദൈവമേ, അവൾ ആക്രാന്തം മൂക്കാൻ തുടങ്ങിയില്ല അമൃത. 5 മിനിറ്റ് നമ്മൾ വെച്ചേക്കുന്നത്. 5 മിനിറ്റ് കൊണ്ട് നമ്മൾ എത്രമാത്രം കഴിക്കുന്നു, ആര് കഴിക്കുന്നു. ഈ ഒരു പ്ലേറ്റിലുള്ളതാണ് അമൃതയ്ക്കുള്ളത്, ഈ ഒരു പ്ലേറ്റിലുള്ളത് എനിക്കുള്ളത്. കുറച്ചെടുത്ത് കളഞ്ഞാലോ? ഇല്ല, അതൊന്നും ഇല്ല, പറ്റത്തില്ല. ഇവിടെ കറി എടുക്കണം, അത് മാത്രം തിന്നാൻ പറ്റത്തില്ല കേട്ടോ. മുളകൊക്കെ എടുത്തേ കേട്ടോ. അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഇതിലെല്ലാം ഉപയോഗിക്കണം, എല്ലാം ഉപയോഗിക്കുകയും ചെയ്യണേ. വെള്ളം എടുക്കല്ലേ? നന്നായിട്ട് എനിക്കതറിയാം, അത് എരിവായതുകൊണ്ട് അത് കഴിക്കുമ്പോൾ എന്തായിരുന്നാലും വെള്ളം വേണ്ടി വരും. നല്ല വെള്ളമോ? എന്നാ ഇത് കഴിച്ചോ നീ? നല്ലതാ ഇത്. കോഴിക്കാട്ടം. ഇഞ്ചി ഞാൻ കഴിക്കുമ്പോൾ മിണ്ടാറില്ല. മന്തി കാണുന്ന പോലെയല്ല, ഫാസ്റ്റ് ആട്ടി ഇറക്കാൻ ഒത്തിരി പാടാം. ഈ അരി ഇച്ചിരി അരിഞ്ഞു തരാൻ പറ്റുമോ ആർക്കെങ്കിലും? കുഴപ്പമൊന്നുമില്ല കേട്ടോ. മത്സ്യത്തിൽ കഴിക്കുമ്പോഴുണ്ടല്ലോ പ്രത്യേകതയുണ്ട്, പെട്ടെന്ന് കഴിക്കണം, അതാ വിഷയം. ഇത് മത്സ്യം അയാളെ തിന്നാൻ വിളിച്ചോണ്ട് വന്നല്ല. വെള്ളം ചൂടിച്ചേ, ഒത്തിരി ഏരിയ ഇതാവല്ലോ, നെഞ്ചത്ത് ഒരുങ്ങിയിരിക്കില്ല. വെള്ളം കുടിക്കുക ഇച്ചിരി. എനിക്ക് വേണ്ടാത്തോണ്ടാ, അങ്ങനെ വെള്ളം അടിക്കാനില്ല. മുതലെടുക്കണേണ സജി. ഞാൻ എത്ര മിനിറ്റ് ആയി നോക്കുന്ന സമയത്ത് നിനക്ക് ഇനി 1 മിനിറ്റ് 10 സെക്കൻഡ് അല്ല 18 സെക്കൻഡ്. അയ്യോ, നീ രണ്ടാമത്തെ ചോറ് എടുത്തല്ലേ? കുറഞ്ഞ സമയം കൊണ്ട് ഏറ്റവും കൂടുതൽ ചോറ് കഴിക്കുന്ന ആരാണെന്ന് നോക്കുന്നത്. മിക്കവാറും അമൃതനെ വിജയിക്കുന്നു തോന്നുന്നു എനിക്ക്. എരി മൂക്കി കയറി വല്ലാണ്ട് തായിപ്പോയേ. കീറിയുന്നുണ്ട്. ഞാൻ രാവിലെ നാക്ക് പഠിച്ചപ്പോൾ നാക്ക് മുറിഞ്ഞായിരുന്നു, അതുകൊണ്ടാണ്. അമൃത ഇതൊന്നും ചെയ്യാത്തോണ്ട് അമൃതയ്ക്ക് അറിയത്തില്ല. കയ്യെ ചൂടെടുക്കുന്നേ. ഞങ്ങൾ ഇതുപോലെ കഴിക്കുമ്പോൾ ഒന്ന് വാങ്ങിച്ച് നല്ല അത് ചൂട് മന്തി. ടൈം കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ടൈമർ ഉണ്ട്. അപ്പൊ ഞാനാ കൂടുതൽ വെച്ചാ അല്ല, ചിക്കൻ ഞാൻ അർത്ഥം കഴിച്ചാൽ നീ ചിക്കൻ കഴിച്ചിട്ടില്ല. അങ്ങനെ പറഞ്ഞ കാര്യമല്ല,
ചോറ് ആദ്യം കഴിക്കണ ഞാൻ ചോറ് 2 സ്പൂൺ ആദ്യമായിട്ട് പിന്നെ 2 സ്പൂൺ ഞാൻ 2 സ്പൂൺ ഇട്ടു ആദ്യമേ. ഇപ്പൊ പിന്നെ രണ്ടാമത് ഞാൻ ഇട്ടില്ല. അത് തന്നെ കൂടുതൽ ആരെ കഴിക്കാൻ അങ്ങനെ എനിക്ക് ചിക്കൻ തിന്നാ മതിയല്ലോ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ ഇതുപോലെ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഇതുപോലെ മന്തി മേടിച്ച് അത് ചൂടോടെ നല്ല ചൂടുണ്ടായിരുന്നു. അതാ വായും കൂടി പുള്ളി വെച്ച് കഴിക്കണം കേട്ടോ, രസമുണ്ട്. 5 മിനിറ്റ് കൊണ്ട് ആരാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നതെന്നാണ് ഞങ്ങളിപ്പോൾ നോക്കിയത്. അതായത് കുറഞ്ഞ സമയം കൊണ്ടും അതുപോലെ 5 മിനിറ്റ് കൊണ്ടും പെട്ടെന്ന് ഒത്തിരി കഴിക്കാൻ ക്വാണ്ടിറ്റി. അയ്യോ വയറ് വലുതായി ഗർഭിണിയായേ. പാർക്കാണ് ഞാൻ കട്ടിട്ടൊന്നുമില്ല. എന്തോ തീറ്റയായിരുന്നു ഇവളത്. ഏമ്പൊക്കെ കിട്ട് ആണോ? ഇതാണോ ഏമ്പക്കം അല്ലേ? കൊള്ളാം. അമൃത എന്തായാലും ഈ കളി വിജയിച്ചിരിക്കുന്നു. അമൃതയ്ക്ക് അതുകൊണ്ട് എൻ്റെ വക വേണ്ട. അപ്പോൾ അമൃതയാണ് ഈ ഗെയിമിൽ വിജയിച്ചിരിക്കുന്നത്. എനിക്ക് പറ്റുന്നില്ല കേട്ടോ, എനിക്ക് മതിയായി. കാരണം ഞാൻ പറഞ്ഞില്ല, ഞാൻ ലിമിറ്റഡ് കഴിച്ചു. 2 തവണ ചോറ് എടുത്തു ഞാൻ ആദ്യം തന്നെ. എനിക്ക് അത്രേ പറ്റത്തുള്ളൂ എന്നെ കൊണ്ട്. എല്ലാവരും ഭയങ്കര ഇതിൽ പെട്ടെന്ന് കഴിക്കാന്നുള്ള എരി ഉണ്ടായിരുന്നു കേട്ടോ. എരിവുണ്ട്. രണ്ടാമത്തെ കാര്യം ചൂടോടെ അവര് നല്ല ചൂടോടെയാ കൊണ്ട് തന്നത്. അപ്പൊ ഇവിടെ അടുത്തുനിന്ന് മേടിച്ചാണ്, ഇറാനിൽ നിന്ന് മേടിച്ചാണ്. പെട്ടെന്ന് എല്ലാം ആയപ്പോഴത്തേക്ക് പ്രാന്തായിപ്പോയി. ഇറങ്ങുമ്പോ പ്രശ്നമായിരുന്നു. ശ്വാസം വെള്ളം കൂടി ഇവിടെ ശ്വാസത്തിനൊരു പ്രശ്നം. ഒരു ഇവിടെ നിൽക്കുന്ന പോലെ എടുത്ത് വെരി നൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ചലഞ്ച്, നല്ല ചലഞ്ച്. ഇനി ഇങ്ങനത്തെ ഫുഡ് ചലഞ്ച് ഒക്കെ DSTAR ഞങ്ങൾക്ക് കൊണ്ട് തരേണ്ടതാണ്. ഇനി പൊറോട്ടയും ബീഫുമായിട്ട് നമുക്കൊരു ചലഞ്ച് വെക്കാം. നല്ലത് ഫുഡ് ചലഞ്ച് ഞങ്ങൾക്ക് DSTAR തരണമെന്ന് ഞങ്ങൾ താല്പര്യപ്പെട്ടു. അതെ, ഇടയ്ക്കിടയ്ക്ക് എനിക്കൊന്ന് ആഴ്ചയിൽ ഒരു ദിവസം ആയിരുന്നായിരിക്കും ഏറ്റവും നല്ലതായിരിക്കും. എപ്പോഴും നല്ലത് അതായിരിക്കും, നന്നായിരിക്കും. അതാകുമ്പോൾ ഇച്ചിരി നന്നായിരിക്കും ഞങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ചലഞ്ചിൽ അമൃത വിജയിച്ചിരിക്കുന്നു. ഇനി കൈയൊക്കെ കഴിയിട്ട് അമൃതയ്ക്കുള്ള പ്രോത്സാഹന സമ്മാനമായ ചിക്കൻ കാല് കൊടുക്കാൻ പോവുകയാണ് ഞങ്ങൾ. ഇവളിത് കഴിച്ചു കൊടുക്കും കേട്ടോ. അമൃത ഇത് കടിച്ച് പറിച്ച് തിന്നോളും. പിന്നെ ഈ കോഴി എഴുന്നേറ്റ് അമൃത ചീത്ത വിളിക്കുന്ന അവസ്ഥ ഉണ്ടാക്കുന്ന അറിയാം. അല്ല, ഈ കോഴിയുടെ അമ്മ അച്ഛനൊക്കെ ഉണ്ടല്ലോ, അവരാണ് ചീത്ത വിളിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ചലഞ്ച് ഇവിടെ തീരെയാണ്. കാരണം എനിക്കൊന്നും പറയാൻ പറ്റില്ല, എനിക്ക് വയ്യ, എനിക്ക് നിർത്തി. ഇപ്പോൾ എല്ലാവരും വിചാരിക്കും ക്യാമറ ഓഫ് ആക്കിയിട്ട് ഇപ്പോൾ അവനൊരു തീറ്റ ഉണ്ടായിരിക്കും. പക്ഷേ താല്പര്യമില്ല, എനിക്ക് ക്യാമറ ഓഫ് ആക്കിയിട്ട് തിന്നാൻ താല്പര്യമില്ല. കാരണം കഴിച്ചിടത്തോളം മതിയായി എനിക്ക്. അമൃതയും മതിയായി ഇല്ല, അമൃതയും എടുത്ത് വെച്ചാൽ തിന്നോ ഉറപ്പ് കഴിക്കും. കാരണം അവൾ എന്തായാലും അവൾ ഈ ചലഞ്ച് ജയിക്കുന്ന എനിക്കറിയാം. കഴിക്കുന്ന ചലഞ്ച് അവൾ ജയിക്കുന്ന എനിക്ക് നന്നായിട്ട് അറിയാം. സത്യമാണോ ഇല്ലയോ? കഴിഞ്ഞ അന്ന് ഫസ്റ്റിലെ തുടക്കത്തിൽ ഇതേപോലെ ഫുഡ് ചലഞ്ച് എന്തിന്റെയോ ഒരു ഇത് പിടിച്ചപ്പോ ചേട്ടനാണല്ലോ ജയിച്ചത്. ഫുഡ് ചലഞ്ച് ഞാൻ ഇന്നേരെ ജയിച്ചിട്ടില്ല. ഒന്നും കൂടി എല്ലാവരും എടുത്ത് നോക്കണം, അത് കണ്ടു നോക്കണം എല്ലാവരും. എന്തോ കഴിക്കുന്നതിന്റെ ഇത് ഇല്ല, ഞാൻ ജയിച്ചിട്ടില്ല. ഇന്നലെ ഫുഡ് ചലഞ്ച് ഞാൻ തോറ്റിട്ടേ ഉള്ളൂ. ഞാൻ എരിവുള്ളതിന്റെ പോലും അമൃത ജയിച്ചത്, ഞാൻ ജയിച്ചിട്ടില്ലെന്ന്. എരിവുള്ളതിന്റെ മാഗി നൂഡിൽസ് കഴിച്ചതിന്റെ പോലും അമൃത അന്ന് പണ്ട് നമ്മൾ ഫസ്റ്റ് നമ്മൾ ചെയ്ത സമയത്ത് ചെയ്തപ്പോൾ അമൃത ആ എരിവിനെ പോലും അമൃത എന്താണ് അതിര് കടന്ന് അമൃത ജയിച്ചു അല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇതായത്. അപ്പൊ നമ്മൾ ഇന്നത്തെ അമ്മാര് തീറ്റല്ലേ തിന്നത്, പിന്നെ അങ്ങനെ ഇക്കളെടുക്കായിരിക്കും. ഇത് കട്ട് തിരുന്ന തുല്യമായി പോയി നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ചലഞ്ച് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് താല്പര്യമില്ല മുന്നോട്ട് ഈ ചലഞ്ച് കൊണ്ട് പോകാനായിട്ട്. ഇന്നത്തെ ചലഞ്ച് ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അടുത്ത ദിവസം വേറെ ചലഞ്ച് DSTAR ഞങ്ങൾക്ക് തരുമെന്ന് ഞാൻ പ്രതീക്ഷയോടെ എന്നും ഞങ്ങൾ വീണ്ടും എത്തുന്നതായിരിക്കും.